മഗ്ഗെന്ന് പറഞ്ഞ സാധനം നമ്മളെല്ലാം വെള്ളത്തിൽ കിടക്കുക ചേട്ടൻ ചാടി കയറി പോകും ചാടി എടുത്താൽ ബോട്ട് പോകുന്നു കണ്ടായിരുന്നു അതുവഴി ബോട്ട് പോകുന്നുണ്ട് Tarifa कैसा था? वो कस्टमर आया? Tarif कैसा था? क्या? अभी पानी ज़्यादा है, उसी में पानी है। पानी ज़्यादा है।
തിരിച്ചു പോയേക്കായിരുന്നില്ലേ? തെളിഞ്ഞു വേണം അല്ലേ? അങ്ങനെ തെളിഞ്ഞു റെഡ് ഫ്ലവർ ആണ്. പ്ലാസ്റ്റിക് ആണ് ആർക്കറിയാം.
1 മണിക്കൂർ 8 റിയാൽ. ഇവിടെ രാത്രിയിലില്ല, രാവിലെ 7 മണി. AC ഒന്നുമില്ല. ഖരീഫ് സമയത്ത് AC പോകുന്നു. അങ്ങേ അടുത്ത് പുല്ലും മാർഗയും ആയതുകൊണ്ട് ആഴം മനസ്സിലാകും. ആഴം കാണുമായിരിക്കും. ചിലപ്പോ ഈ ചതുപ്പായിരിക്കും.
This way, Hazel, this way.